ഏകാദശി നോറ്റ ഈ കാക്ക വളരെ പ്രശസ്തയാണ്. വയലാർ രാമവർമ്മയുടെ ശ്രദ്ധേയമായ കവിതയാണ് പണ്ടൊരു കാക്ക ഏകാദശി നോറ്റു. വയലാർ കൃതികൾ എന്ന സമാഹാരത്തിലെ ഈ കവിതയുടെ സംഗീതാനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു DC ബുക്സ്. ഏഴിലം കാട്ടിൽ പണ്ടൊരു കാക്ക ഏകാദശി നോറ്റു. 7:30 വെളുപ്പിനുണർന്നു, പിന്നെ 7-8 നാഴിക പറന്നു. പോകും വഴിക്ക് തുടിച്ചു കുളിക്കാൻ ഭാരതപ്പുഴയിലിറങ്ങി. കുളിച്ചു നീന്തി കയറുമ്പോൾ ഒലിച്ചു പോയി പുഴയിൽ. കാലിട്ട് തുഴഞ്ഞപ്പോൾ കാലിനു കിട്ടി 4-5 പൊന്നും കിങ്ങിണി. കൈയിട്ട് തുഴഞ്ഞപ്പോൾ കയ്യിൽ കിട്ടി കല്ലു പതിച്ചൊരു കങ്കണം. ചിറകിട്ട് തുഴഞ്ഞപ്പോൾ ചിറകിലുടക്കി ചിത്രവർണ്ണ പൂമാല. തലയിട്ട് തുഴഞ്ഞപ്പോൾ തലയിൽ കിട്ടി തങ്കക്കസവ് തലപ്പാവ്. കുളിച്ചു തോർത്തി കയറി കാക്ക ഗുരുവായൂർക്കു പറന്നു. ഗുരുവായൂരേ അരയാൽ കൊമ്പിൽ തിരുനാമം ചൊല്ലിയിരുന്നു. അടുത്ത കൂട്ടിലെ കാവതിക്കാക്ക അതു കണ്ടേകാദശി നോറ്റു. 7:30 വെളുപ്പിനുണർന്നില്ല, നേരം 7-8 നാഴിക പുലർന്നു. വടക്കൻ കാട്ടിലെ പനന്നൊങ്കും തിന്നു വെയിലും കൊണ്ടു പറന്നു. പോകും വഴിക്ക് തുടിച്ചു കുളിക്കാൻ ഭാരതപ്പുഴയിലിറങ്ങി. ഓളപ്പാത്തിയിലൊലിച്ചു പോകാൻ ഒത്തിരി നീന്തി നടന്നു. കാലിട്ടു തുഴഞ്ഞപ്പോൾ കാലിൽ കൊത്തി കാരിയും കൂരിയും പൂമീനും. കൈയിട്ടു തുഴഞ്ഞപ്പോൾ കയ്യിലുടക്കി കറുത്തു നീണ്ടൊരു നീർക്കോലി. ചിറകിട്ടു തുഴഞ്ഞപ്പോൾ ചിറകിനു വീണു ചുറ്റിയെറിഞ്ഞൊരു വീശുവല. പിറ്റേന്നു വെളുപ്പിനെ കാക്കകൾ പുഴയുടെ മറ്റേ കരയിൽ കൂടി. കടവിൽ ചത്തുമലച്ചു കിടക്കുന്നു കൊതിയൻ കാവതിക്കാക്ക. കൊതിയൻ കാവതിക്കാക്ക, കൊതിയൻ കാവതിക്കാക്ക, കൊതിയൻ കാവതിക്കാക്ക, കൊതിയൻ കാവതിക്കാക്ക. ഈ സംഗീതാനുഭവം നിങ്ങൾക്ക് സമ്മാനിച്ചത് DC ബുക്സ്.